പന്ത്രണ്ടിലെ ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് നാം ഈ ഒരുങ്ങുന്ന അവസരം നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിനെ സംബന്ധിച്ചിടത്തോളവും വളരെ ദുഃഖകരമായ ഒരു കാലഘട്ടമാണിത്. നമ്മുടെ മെത്രാപ്പോലീത്തായിരുന്ന ദീർഘകാലം നമ്മെ സേവിച്ച, നമ്മെ ശുശ്രൂഷിച്ച അഭിയന്യ ബർണവാസ് തിരുമേനി ഏതാനും ദിവസങ്ങൾ മുമ്പ് മാത്രമാണ് കാലം ചെയ്തത്. പെട്ടെന്നുണ്ടായ മരണത്തിൽ നിന്നുണ്ടായ നമുക്കുണ്ടായ ദുഃഖത്തിൽ നിന്ന് നാം കരകയറിയിട്ടില്ല. അതേ തുടർന്ന് അതിനുശേഷം ഇവിടെ ഈ നാട്ടിൽ കണക്റ്റിക്കട്ടിൽ 18 കുഞ്ഞുങ്ങൾ വെടിയേറ്റ് മരിക്കുകയും അതോടൊപ്പം തന്നെ ആ സ്കൂളിലെ തന്നെ അധ്യാപകരും വെടിയേറ്റ് മരിക്കുകയും ചെയ്ത അതിദാരുണമായ ഒരു സംഭവവും ഇവിടെ ഉണ്ടായി. അതും മനുഷ്യനെ, ഈ സമൂഹത്തെ മൊത്തം തന്നെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവമാണ്. ഈ ദുഃഖത്തിൻ്റെയും വേദനയുടെയും നടുവിൽ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ആശ്വാസമാകുന്നതെന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. പലപ്പോഴും ആഘോഷങ്ങളുടെ ഇടയിൽ ക്രിസ്മസ് എന്താണെന്ന് തന്നെ നാം വിസ്മരിച്ചു പോകാറുണ്ട്. ഷോപ്പിങ്, മറ്റുവിധ ഭക്ഷണ ക്രമീകരണങ്ങൾ മുതലായവയിൽ മാത്രമാണ് നമ്മുടെ ആഘോഷങ്ങൾ ഒതുങ്ങി നിൽക്കാറ്. എന്നാൽ ഈ അതിദാരുണമായ സംഭവങ്ങൾ, ദുഃഖകരമായ അനുഭവങ്ങളുടെ ഒക്കെ മധ്യത്തിൽ, അതോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് ന്യൂഡൽഹിയിലുണ്ടായ ഒരു യുവതിയെ പബ്ലിക്കായിട്ട് ബലാത്സംഗം ചെയ്യുന്ന അവസ്ഥ, ഇതൊക്കെ തന്നെ ലോകത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ വ്യത്യസ്ത സമൂഹങ്ങൾ കടന്നു പോകുന്ന അവസരത്തിൽ ക്രിസ്മസിൻ്റെ ആഘോഷം വെറും ഒരു ആഘോഷമല്ല, ക്രിസ്തുവിൻ്റെ ജനനം മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനായിട്ടുള്ളതാണ്. ആ വീണ്ടെടുപ്പിൻ്റെ അനുഭവമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അവിടെ നമുക്ക് ആശ്രയം മനുഷ്യൻ്റെ ആയുധശക്തിയല്ല, മനുഷ്യൻ്റെ സാമ്പത്തിക ഭദ്രതയല്ല, മറ്റ് യാതൊന്നുമല്ല, ക്രിസ്തുവിൽ നാം അനുഭവിക്കുന്ന ഒരു സുരക്ഷിതത്വമാണ്. ആ സുരക്ഷിതത്വം നമുക്ക് ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓർത്തഡോക്സ് ടിവിയുടെ പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും നല്ല ഒരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ടും ശുഭമായ ഒരു നവവത്സരം ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഓർത്തഡോക്സ് ടിവി ചെയ്യുന്ന പ്രശസ്ത രീതിയിലുള്ള സേവനത്തിന് അതിൻ്റെ പ്രവർത്തകരെ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Tidings for Christmas and a happy new year.